ഹലോ ഗൈസ്, ബോട്ടിൽ ഡിസൈനിങ് അല്ലെങ്കിൽ ബോട്ടിൽ ആർട്ട് ഇഷ്ടമല്ലാത്തതായി തന്നെ ആരും തന്നെ കാണത്തില്ലായിരിക്കും. ഇപ്പൊ നമ്മളൊരു ബോട്ടിൽ ഡിസൈനിങ് ബോട്ടിൽ ആർട്ട് കണ്ടുകഴിഞ്ഞാൽ നമ്മൾ പറയും കൊള്ളാലോ എന്ന് പറയുമായിരിക്കും. അപ്പൊ ഇതിനകത്ത് ഈ കൊള്ളാം എന്ന് പറയുന്നത് 60% ആൾക്കാരും സ്വയം പറയുന്നത് എനിക്ക് ഇതേപോലെ വരയ്ക്കാൻ അറിയില്ല, അതുകൊണ്ട് എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല എന്നൊക്കെ ആയിരിക്കും. അപ്പൊ അങ്ങനെ വരയ്ക്കാൻ അറിയത്തില്ല എന്ന് പറയുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇവിടെ ചെയ്യുന്നത്. അപ്പൊ ഇനി ബോട്ടിൽ ഡിസൈനിങ് അറിയത്തില്ല എന്ന് പറഞ്ഞിരിക്കുന്നവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ തീരുമ്പോഴത്തേന് അവർ തീർച്ചയായും പറയാം ഈ ഒരു ഡിസൈനിങ് എനിക്കും ചെയ്യാൻ പറ്റും എന്ന് പറയാം. അപ്പൊ ഇത്രയും കാര്യം പറഞ്ഞുകൊണ്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് അനുഭവപ്പെട്ടു. നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, അപ്പൊ നമുക്ക് ഈ ബോട്ടിൽ ഡിസൈനിങ് ചെയ്യാൻ വേണ്ടതെന്ന് പറഞ്ഞാൽ ബോട്ടിലാണ് നോക്കി. ഇപ്പൊ ആരോ എവിടെയോ വലിച്ചെറിയൊരു കുപ്പികളൊക്കെ. അപ്പൊ ഇതിനെയാണ് ഞാൻ ഇന്ന് ഡിസൈൻ ചെയ്ത് കിഡിലാക്കാൻ പോകുന്നത്. അപ്പൊ ഇത് ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇത് ഫുള്ള് വൈറ്റ് അടിക്കുക, വൈറ്റ് ഇനാമൽ അല്ലെങ്കിൽ വൈറ്റ് അക്രിലിക് പെയിന്റ് എടുത്ത് ഇത് ഫുള്ള് വൈറ്റ് അടിച്ചു, ഒരു 3 ലെയർ ഇട്ട് വൈറ്റ് അടിച്ച് സെറ്റാക്കി ഉണക്കി എടുത്തേക്കും. അപ്പൊ ഈ ബോട്ടിൽ വൈറ്റ് അടിച്ച് ഉണങ്ങുന്ന ആ ഒരു ടൈം ഉണ്ടല്ലോ, ഒരു 4 മണിക്കൂറെങ്കിലും എടുക്കുമായിരിക്കും, അല്ലെങ്കിൽ കുറഞ്ഞത് 2 മണിക്കൂറെങ്കിലും എടുക്കും. അപ്പൊ ആ ഒരു ടൈമിൽ നമുക്ക് കുറച്ച് സാധനങ്ങൾ ഒപ്പിക്കാണ്ട് ഒന്നെന്ന് പറയുന്നത് നമുക്കൊരു പെർമനന്റ് മാർക്കർ വേണം, അതേപോലെ തന്നെ നമുക്ക് കുറച്ച് പെയിന്റും വേണം ഇതിനകത്ത് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പൊ ഇതുള്ളവരൊക്കെ എടുത്ത് വെച്ചേക്കുക, ഇല്ലാത്തവരുണ്ടെങ്കിൽ അടുത്തുള്ള ഷോപ്പിൽ പോയി ഇത് പെട്ടെന്ന് തന്നെ മേടിച്ച് അറേഞ്ച് ചെയ്ത് വെച്ചേക്കും. നമ്മുടെ ബോട്ടിൽ തന്നെ ഇവിടെ വൈറ്റ് പെയിന്റ് അടിച്ച് നമ്മൾ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്, ഉണക്കി സെറ്റാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഇതിനകത്തുള്ള ബാക്കി ഡിസൈൻസും കാര്യങ്ങളും ആ നോക്കാം. ഓക്കെ, ആദ്യം പറഞ്ഞല്ലേ ഇത് നമ്മുടെ ബാക്കി ബോട്ടിൽ ഡിസൈനിങ്ങിന് പിന്നെ വേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു പെർമനന്റ് മാർക്കറാണ്. ഓക്കെ, പെർമനന്റ് മാർക്കർ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് നമുക്ക് വരയ്ക്കാനായിട്ടാണ്. ഓക്കെ, വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. നമുക്ക് സ്ക്വയർ വരയ്ക്കാനുണ്ടല്ലോ, സ്ക്വയർ ആണ് നമ്മൾ ഇപ്പോൾ ഈ ഒരു ബോട്ടിൽ ഫുള്ള് വരയ്ക്കാൻ പോകുന്നത്. സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ക്വയർ വരയ്ക്കുന്നതിനകത്ത് തന്നെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വളവും തിരിവും കൊടുത്തിട്ട് സ്ക്വയർ വരച്ചാൽ മതി, അതായത് ഉള്ള സ്ക്വയറുകൾ വരച്ചു കൊടുക്കുക. പിന്നെ വരയ്ക്കുമ്പോൾ എല്ലാം സെയിം സൈസ് ആവാതിരിക്കാനും കൂടെ ഒന്ന് ശ്രദ്ധിച്ചേക്കും. അപ്പം പല അളവിൽ വരുമ്പോഴത്തേന് കാണാനായിട്ടൊരു ഭംഗിയും വരും, അതേപോലെ ഇച്ചിരി വളവും തിരിവും ഒക്കെ കൊടുക്കുമ്പോഴത്തേന് അതിൻ്റെ ഒരു ആ ഒരു ഷേപ്പും കിട്ടൂലേ. അപ്പോഴത്തേന് ഇത് സ്ക്വയർ എന്ന് പറഞ്ഞത് നിങ്ങൾക്കൊരു എക്സാമ്പിൾ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതേപോലുള്ള പല ഷേപ്പുകൾ ഇതിനകത്ത് വരച്ച് ഈ ഒരു ബോട്ടിൽ ഫുള്ളാക്കി വരച്ച് എടുക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കി ഈ ഒരു ബോട്ടിൽ ഫുള്ള് ഇതേപോലത്തെ സ്ക്വയറുകൾ പല ഷേപ്പുകളാക്കി വരച്ചിട്ട് നമുക്ക് കാണാം ഗൈസ്. ഓക്കെ, ഗൈസ് നമ്മുടെ ബോട്ടിൽ വേണ്ട ഇതേപോലെ ഷേപ്പുകൾ നമ്മൾ വരച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഓരോ ഷേപ്പിൻ്റെ അകത്തും കളർ അടിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ ഏത് വേണമെങ്കിലും അടിക്കുക. ഇപ്പോൾ ഞാൻ ഇവിടെ ഇപ്പം അടിക്കുന്നത് ബ്ലാക്ക് ആണ്. ഓക്കെ, ഗൈസ് ഞാൻ ഇവിടെ അടിക്കാൻ പോകുന്നത് ബ്ലാക്ക് അക്രിലിക് പെയിൻ്റ് ആണ്. ഇപ്പോൾ ഞാൻ ഈ ഒരു ഓരോ നമ്മുടെ ബോട്ടിലിനകത്ത് ഓരോരുത്തർ അടിക്കാൻ പോകുന്നതൊക്കെ. അപ്പോൾ അതെടുത്തിട്ട് ഇപ്പോൾ ഈ ഓരോ കളറിൻ്റെ അകത്തും ഇതേപോലെ ജസ്റ്റ് ഇങ്ങനെ ഓട്ടിച്ച് നേരത്തെ പെയിന്റ് അടിച്ച് ഉണക്കി സെറ്റ് ആക്കിയ ബോട്ടിൽ ഉണ്ട്. ഓക്കെ, ഇത് വളരെ സിമ്പിൾ ആയിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു ഡിസൈനാണ്. ഓക്കെ, അപ്പൊ ഇങ്ങനെ ഇരുന്ന ഒരു ബോട്ടിലാണ് നമ്മളിത് ഇങ്ങനെ ആക്കി മാറ്റിയത്. ഓക്കെ, വരയ്ക്കാൻ അറിയത്തില്ല എന്ന് പറയുന്നവർക്ക് പോലും വളരെ സിമ്പിൾ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഡിസൈൻ കൂടിയാണ്. ഗൈസ്, അപ്പൊ ഇത്ര ഉള്ളത് ഇന്നത്തെ വീഡിയോ. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്നായിരുന്നു, ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്തേക്കും. അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുന്ന പറഞ്ഞത് കൂടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളത് സബ്സ്ക്രൈബ് ചെയ്തേക്കും. ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ ഫോളോ ചെയ്ത ലിങ്ക് എല്ലാം താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഗൈസ്, ഒട്ടും സമയം കളയാതെ പിന്നെ മാർക്കർ ഇല്ലെങ്കിൽ മാർക്കറൊക്കെ മേടിച്ച് സെറ്റ് ചെയ്ത് ഇതേപോലെ കിടിലും കിടിലും ബോട്ടിൽ ഡിസൈനുകൾ ക്രിയേറ്റ് ചെയ്യും. അപ്പൊ അടുത്തൊരു കിടിക്കാച്ച് വീഡിയോ ആയിട്ട് കാണുന്നതിലേക്കും ബൈ.